കുറച്ച് സമയങ്ങളിലായിട്ടുള്ളതാണ് ഈ യുലു അല്ലെ, യുലു സൈക്കിൾ അല്ലെ, യുലു സൈക്കിൾ പരിപാടി. ഇത് ഇരിക്കുന്ന നീല കളർ സൈക്കിൾ ഫുള്ള് കണ്ടില്ലേ, സൈക്കിള് പിന്നെ സ്കൂട്ടി പോലത്തെ കണ്ടോ? അതെ, സ്കൂട്ടർ പോലെ ചെറിയ ഇതായിട്ട് ഇങ്ങനെ പോണത്, വലിയ സ്പീഡൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത്യാവശ്യം സ്പീഡായിട്ടുള്ളത്. അപ്പൊ ഇത് കുറെ പല ഇന്ത്യയിലെ പല സിറ്റികളിലും ഉണ്ട്, മുംബൈയിലും പല സിറ്റികളിലും ഉണ്ട്. ഇപ്പൊ ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് കാണും, ഇതുവരെ ഞങ്ങള് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇതിന്റെ മുകളിൽ കയറി പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നിപ്പോ മിത്തുവിന് സ്കൂളില് പ്രോഗ്രാം ഉണ്ട്, അപ്പൊ സാറ്റർഡേ. അപ്പൊ മിത്തു പോയിട്ടുണ്ട് രാവിലെ നേരത്തെ ഏഴരക്കിന് പോയി. സാധാരണ ഞാൻ ഒറ്റയ്ക്കാണ് നടക്കാനും ജിമ്മിനൊക്കെ പോവാറ്. ഇന്നിപ്പോ രമേശേട്ടന് ലീവാണല്ലോ, രമേശേട്ടനും കൂട്ടിട്ട് ഞങ്ങള് ഈ ഒരു സൈക്ലിങ്ങിന് പോയാലോ. സൈക്കിള് അപ്പൊ ഒന്ന് ആപ്പൊക്കെ ഞങ്ങൾ ഡൗൺലോഡ് ചെയ്തു. ഇനി ഇത് ജസ്റ്റ് നമ്മളിത് മൊബൈലിലൊരു ആപ്പാണ്, ആ ആപ്പ് നമ്മൾ മൊബൈൽ നമ്പർ വെക്കാം, എന്നിട്ട് അത് സൈൻ അപ്പ് ചെയ്യണം. അതിന്റെ ശേഷം ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ട്, ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നമ്മൾ ഇന്റർനെറ്റ് ബാങ്കോ എങ്ങനെയാണെന്ന് വെച്ചാൽ പേ ടി എമ്മോ ഉപയോഗിച്ചിട്ട് നമ്മൾ അതിൽ നമ്മൾ ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആപ്പിൽ ത്രൂ നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ ഒരു സ്റ്റിക്കർ പോലെ ഉണ്ടാവും, ബാർ കോഡ് നമ്മൾ കണ്ടിട്ടില്ല, ഇങ്ങനെ കോഡിൻ്റെ ആ കോഡ് നമ്മൾ മൊബൈലിൽ വെച്ചിട്ട് നമുക്ക് അൺലോക്ക് ചെയ്യണം, അപ്പോഴാണ് സൈക്കിൾ ആക്റ്റീവ് ആവുകയാണ്. കൂടുതൽ ആരോഗ്യം ഇതിന് വേണ്ടിയിട്ട് സൈക്കിൾ എന്താ വെച്ചാൽ നല്ലതാണ്. കാരണം ഇപ്പൊ ചെറിയൊരു ഡിസ്റ്റൻസ് നമുക്ക് പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഈ കാർ എടുത്തിട്ട് പോകും, അല്ലെങ്കിൽ ബൈക്ക് എടുത്ത് പോകും, പരിസ്ഥിതി മലിനമായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിപ്പോ വലിയ സൈക്കിളൊക്കെ ഒരു 10,000 രൂപയുടെ അങ്ങനത്തെ ഒക്കെ സൈക്കിള് നമ്മള് വെറുതെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടമുള്ളവര് 10 രൂപ കൊടുക്ക, സംഭവം സ്റ്റാർട്ട് ചെയ്യുക, എവിടെ പോകണ്ടെന്ന് വെക്കുക. പിന്നെ ഇപ്പൊ രാവിലെ സമയം 7:30 നല്ല അടിപൊളി, നല്ല ക്ലൈമറ്റ്, നല്ല മഞ്ഞ് അല്ലേ, നല്ല ഡിസംബറിലെ ക്ലൈമറ്റ് ആണ്. അപ്പൊ ഈ ഒരു വിജനമായ റോട്ടിൽ കൂടെ ഒന്ന് സൈക്കിൾ ഓടിക്കാൻ ഒരു സ്കൂട്ടറിന്റെ പോലെ എക്സസൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ, സൈക്കിൾ എക്സസൈസിന് പകരം വന്നതല്ലേ, ജിമ്മിന് പോവാതെ വന്നതാ. അപ്പൊ എനിക്ക് ഞങ്ങൾ രണ്ടുപേരുന്ന സൈക്കിൾ തന്നെ എടുക്കാൻ പോവാം. അപ്പൊ കാണിച്ചു തരാം. ഈ സ്റ്റിക്കറാണ് ഈ കോഡ്. നമ്മള് ആപ്പിലുള്ള ഒരു നമ്മളെ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ അതിൽ കാണിക്കും. അപ്പൊ നമ്മള് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ അപ്പോഴാണ് ഇത് ഓപ്പൺ ആവുള്ളൂ. ഇതാ സ്കൂട്ടറാണ് ആ ബാക്കിൽ പോണത്, കണ്ടാ സ്കൂട്ടറാണ് ആ പോണത്. എല്ലാ പിള്ളേരും ഒരു ദിവസം കോംപ്ലക്സിൽ കൊടുത്തിട്ട് വിത്ത് ഇത് കയറി വെക്കി വിത്ത്. എന്നാ സ്വപ്ന ഇപ്പൊ രമേശേട്ടന്റെ സൈക്കിൾ ഇതാ റെഡിയായി. എന്റെ സൈക്കിൾ ഓൾറെഡി ഇത് അവിടെ ഇരിക്കണ്ട, ഞാൻ കുറച്ചു നേരം ചവിട്ടി വന്നു, അൺലോക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു സൗണ്ട് വരൂല്ലേ, യെസ്. തിരിച്ച് ലോക്ക് ചെയ്ത് വെക്കും വേണം നമ്മള് പാർക്കിന് പാർക്ക് ചെയ്യുമ്പോ അല്ലേ. എവിടെങ്കിലും പോയിട്ട് നമ്മൾ ഇടയ്ക്ക് ഒന്ന് നിർത്തേണ്ട ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പോസ് റൈഡ് അത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതാ സൈക്കിളിന് മുകളിൽ കയറി. ഞാൻ എങ്ങനെ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ നടക്കുന്നു. സംഭവം അടിപൊളിയാണ്, നല്ല തണുപ്പുണ്ട് ഈ സമയത്ത്. നമുക്കിങ്ങനെ സൈക്കിൾ പോയിട്ട് രാവിലെ നടക്കൊരു എക്സസൈസും ആയല്ലോ. പിന്നെ ജിമ്മിൽ പോയി ചവിട്ടിനേക്കാളും നല്ലതാണ്, ഇവിടെ ഇങ്ങനെ നമുക്ക് ചവിട്ടിയിട്ട് ഇങ്ങനെ നടക്കാം. മിത്തുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ശരിക്കും രണ്ടുപേരും വീഡിയോ എടുത്തന്നിരുന്നു. അയ്യോ ആ പോണ ഒരാളങ്ങോട്ട്, എങ്ങടെ പോണ്? ഗട്ടർ ഒഴിവാക്കി പോവാണെന്നുണ്ടെങ്കിൽ നീ ഭയങ്കര ബുദ്ധിമുട്ടും. എവിടെ ഇങ്ങോട്ട് പോട്ടെ? അയ്യോ മിത്തുന് ഭയങ്കര ഇഷ്ടാണ് സൈക്ലിങ്ങും സ്കൂട്ടറും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞല്ലേ, നമ്മള് ജിമ്മില് സൈക്ലിങ്ങും നടക്കൊന്നും അല്ലാതെ ശരിക്കുള്ള സൈക്ലിംഗ് ചെയ്യാറേ ഇല്ല. എത്രയോ എത്രയോ കാലമായി അല്ലേ സൈക്കിൾ ശരിക്കും സൈക്കിൾ ഓടിച്ചിട്ട് കൊറേ കാലമായി. അതെ, എല്ലാവരും സൈക്കിൾ എടുത്തിട്ട് തന്നെയാണ് രാവിലെ നടക്കണത്. എല്ലാവരും റൊട്ടേറ്റ് തുടങ്ങി. ശരി, അതിന്റെ മുകളിൽ ഇത്ര കാലറി നീ ബേൺ ചെയ്തു എന്നുള്ളത് അവരെ ആപ്പിലുണ്ടാവും. ആ ഇത്ര ഇത്ര നീ ചെയ്തു എന്നുള്ളത്. അത് പോയിട്ടൊരു വടാപ്പാവ് സമോസയും കഴിച്ചു കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. ആ അതിന്റെ മുകളിൽ കേറിയിരുന്ന കാലെത്തണില്ല.
അല്ല ഇത് ഇങ്ങനെ നിക്കണത്. അതെ ആ നമുക്ക് പോവാ വിടാ. എങ്ങനെയുണ്ട് സ്വപ്നം, എന്തായി, എത്ര എത്ര കാലറി ബേൺ ചെയ്തു? അയ്യോ നേരെ കണ്ടാണ് നമ്മുടെ ബിൽഡിങ്. അടിപൊളിയല്ലേ. സൈക്കിൾ റൈഡ് കഴിഞ്ഞിട്ട് അവിടെ വെച്ചു, അത് ലോക്ക് ചെയ്തു. ആപ്പിൽ നമ്മളത് ലോക്ക് ചെയ്യണം. എൻഡ് ചെയ്തതിൻ്റെ ശേഷം അത് നമ്മൾ മാനുവലി ലോക്ക് ചെയ്യണം, അപ്പോൾ അത് ലോക്കാവും. ഇനി അടുത്ത ആൾ വരുമ്പോൾ അയാൾ അത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 64 കാലറി ബേണായി. നമ്മൾ ഒന്ന് ജസ്റ്റ് ചെറിയ റൗണ്ട് അടിച്ചിട്ടേ ഉള്ളൂ. ആ അപ്പോൾ രണ്ടുപേരുടെയും വേറെ മൊബൈലിൽ നിന്നാണ് ഓരോന്ന് എടുത്തത്. പിന്നെ ഇനി നമ്മൾ നോക്കുന്നത് ഇതാ, ഈ ചെറിയ സാധനം ഇതാ കൊണ്ടുപോകുന്നുണ്ടല്ലേ, ആ സ്കൂട്ടി പോലത്തെ. ഇപ്പൊ ഞങ്ങള് അരമണിക്കൂർ എടുത്തതിന് 10 രൂപയായി കേട്ടോ. അപ്പൊ 10 രൂപീസ് ആണ് ഹാഫ് ആൻ അവറിന്റെ അവരുടെ ചാർജ് വരുന്നത്. ഓക്കെ, അപ്പൊ നീ ചെറിയ സംഭവം, രമേശ് സ്കൂട്ടർ ഓടിക്കാൻ പോവാണ്. ഇതിന്റെ ഇല്ലേ നല്ല സംഭവം കേട്ടോ. ഇവിടെ ഒരു ചെറിയ ഈ ഹാൻഡിൽ ഒന്ന് കാണിക്കൂ. ഈ ഹാൻഡിൽ ഇവിടെ ഈ ഹാൻഡിൽ ഇതുണ്ട്. ഈ ഹാൻഡിലാണ് ഇതിങ്ങനെ ഇങ്ങോട്ട് തിരിക്കുമ്പോ ആക്സിലേറ്റർ ആവും. സൈഡില് ബ്രേക്ക്, ഒരു ചെറിയ ഒരു ഹോണും, വേറെ ഒന്നുമില്ല. അടിപൊളി ബായ്. ഇതെനിക്ക് പറ്റൂ ഹൈറ്റിന്. നീ ഞാൻ നോക്കട്ടെ. അതെ ഫ്രണ്ടിൽ നിർത്താം. സ്പീഡ് കൂട്ടി പോലെ ചെറുതായിട്ട് ചെലവായത്. ഈ സ്കൂട്ടറിന്റെ സംഭവം നമ്മള് 10 രൂപ പോയി, 10 മിനിറ്റിന് 10 രൂപ അങ്ങനെയാണ് അതിന്റെ ഇത് കണ്ട. ആ ആപ്പിലുണ്ട്, ഡൗൺലോഡ് ചെയ്ത ആപ്പിലുണ്ട് എത്രയാണ് റേറ്റ് വരുന്നത് ഓരോ മിനിറ്റിൽ എന്നുള്ളത്. പക്ഷെ ഇത് പാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് തന്നെ നമ്മൾ പാർക്ക് ചെയ്യണം. സംഭവം അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് സൈക്കിള് കുറച്ചുകൂടി നല്ല രസം തോന്നി, കാരണം നമ്മൾ വീട്ടിൽ അധ്വാനിക്കണ്ടല്ലോ അല്ലേ. ശരി കേട്ടോ, അത്ര അധികം പവറൊന്നും ഇല്ല, അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും അത് ഉപയോഗിക്കാം, സേഫാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പം എന്നാൽ ശരി. छोटा सा साया था आंखों में आया था. ഞങ്ങൾ ഇങ്ങനെ ചുമ്മാ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇങ്ങനെ വീട്ടിൽ ഒരാളുടെ വീട്ടിൽ കൂടിയിരിക്കുകയാണ്. ചുമ്മാ വൈകുന്നേരം കുറച്ച് പാട്ടും പരിപാടികളൊക്കെ ആയിട്ട്. ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളുടെ കൂടെ ഒരു ടാലന്റഡ് സിംഗർ ഉണ്ട്. ഇതേ ആ ഇരിക്കുന്നതാണ് ദർശൻ. ഈസ് എ ടാലന്റഡ് ബോൺ ടാലന്റഡ് ആളാണ്, ഭയങ്കരമായിട്ട് നന്നായിട്ട് പാട്ട് പാടും. ശ്രീകാന്ത് ഞങ്ങളൊക്കെ ഓഫീസിൽ ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. ശ്രീകാന്ത് നന്നായിട്ട് പാടും. ഇത് പ്രജിത്, ഇവൻ മലയാളിയാണ്. ഇവന് ഞാൻ പറയുന്നത് മനസ്സിലാവും. ശ്രീകാന്ത് യു നോ മലയാളം റൈറ്റ്? സൂപ്പർ ടാലന്റ് ആണ് കേട്ടോ മൂപ്പരുടെ പാട്ടുകളൊക്കെ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഈവനിങ്ങിൽ ഇരുന്നിട്ട് ഇന്നത്തെ പരിപാടി അതാണ്. ഇന്ന് ഫുള്ളിനി 2-3 പേര് വരാനുണ്ട്. ഢൂണ്ട് രഹാ ഹൈ.
पहुंचेंगे तुम्हें प्यार करके കേട്ടില്ല പാട്ട്, സംഭവം അടിപൊളിയാണ്. ഇനി ഒന്ന് രണ്ട് പാട്ട് കൂടി പാടിക്കുന്നുണ്ട് അവനെ കൊണ്ട്, മ്യൂസിക് ഇല്ലാതെ. ബാക്കി ഇവിടെ ഞങ്ങൾ ഫുൾ കരോക്കെ ഫുൾ സെറ്റുകൾ പരിപാടികൾ വെച്ചിട്ടാണ് രാത്രി ഫുള്ള് പരിപാടികൾ പാടുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മ്യൂസിക് വെച്ചിട്ട് പാടാൻ പറ്റില്ല ചാനലില്. അപ്പൊ അതുകൊണ്ടാണ് മ്യൂസിക് ഇല്ലാതെ മുമ്പിനെ കൊണ്ട് പാടിക്കുന്നത്. हमको सहारा मिल गया है जिंदगी ला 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 हमको सहारा मिल गया है जिंदगी ऐ जिंदगी गले लगा ले गोया गोया चांद खुला आसमान आंखों में सारी रात जाएगी. ഓഫീസിലുള്ള വേറെ ആളാണ് കളികാണ്. മുമ്പിൽ പറഞ്ഞു ഒരു തമിഴ് സോങ് അറിയായിരുന്നു, പണ്ടത്തെ ഒരു തമിഴ് സോങ് അറിയാം. ആള് മുംബൈയിലുള്ള ആളാണ്, തമിഴ് അറിയുന്നില്ല. പക്ഷേ कभी अलविदा ना कहना